പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമുന്നയിച്ച് SDPIയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഹയർ സെക്കൻഡറി RDD ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തി. SDPI ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമേരി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. കയ്യിൽ കാശില്ല, പലർക്കും ജോലിയില്ല, അങ്ങനെയുള്ള ഘട്ടത്തിലാണ് 40,000 50,000 രൂപ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ വർഷവും അതിന്റെ മുന്നത്തെ വർഷവും ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചത് എന്ന് ചില രക്ഷിതാക്കൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം 7,600 സീറ്റുകൾ കിട്ടാതെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ പഠിക്ക് പുറത്താണ്. ആരാണ് ഉത്തരവ്? നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. ഓരോ വർഷവും പ്ലസ് ടു റിസൾട്ട് വന്ന അനുമോദന പരിപാടികൾ കഴിഞ്ഞ് അഡ്മിഷനുമായി മുന്നോട്ട് പോകുമ്പോൾ വിദ്യാർത്ഥി സംഘടനകളും രക്ഷിതാക്കളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സമരരംഗത്ത് വരുന്ന അവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ, ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ തെറ്റായ വിവരങ്ങളാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രി ശിവക്കുട്ടിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കോഴിക്കോടിന്റെ ഈ സൗത്ത് മണ്ഡലത്തിന്റെ MLA ആയിട്ടുള്ള മുൻ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർഗോവിൽ അടക്കം ഇന്നലെ നിയമസഭയിലെ കോഴിക്കോട് ജില്ലയിലെ മലബാർ മേഖലയിലെ സീറ്റില്ലാത്ത അവസ്ഥയെ കുറിച്ച് കൃത്യമായ ചില സൂചനകള് നിയമസഭയിൽ വെച്ചപ്പോൾ ഇന്നലെ മലപ്പുറത്ത് SFI സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ മിസ്റ്റർ ശിവൻകുട്ടി നിങ്ങളെ ഒരു കാലഘട്ടത്തിൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി NK റഷീദ് ഉമരി വിഷയാവതരണം നടത്തി. ജില്ലാ ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറി AP നാസർ, സെക്രട്ടറിമാരായ PT അഹമ്മദ്, K ഷമീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PT അബ്ദുൽ ഖയ്യൂം, ഷറഫുദ്ദീൻ വടകര, അസീസ് മാസ്റ്റർ MA സലീം, മുഹമ്മദ് ഷിജി, P റഷീദ്, സക്കറിയ, സഹദ് മായനാട്, EP റസാഖ്, CP ഷമീർ, താഹ ചക്കുംകടവ, റഹീസ് പള്ളിക്കണ്ടി, അഷ്റഫ് കുട്ടിമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.